സബ്മിഷനുകള് ശ്രീ വി ഡി സതീശൻ. സർ, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് എൽ ഡി സി, എൽ ഡി വി ഡ്രൈവർ, ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു, വുമൻ പോലീസ് കോൺസ്റ്റബിൾ തുടങ്ങി 493 തസ്തികകളിലെ റാങ്ക് പട്ടിക ഈ വരുന്ന ഓഗസ്റ്റ് 4 അവസാനിക്കുകയാണ്. അതോടുകൂടി അന്ന് റദ്ദായി പോവുകയാണ് ഈ പട്ടിക മുഴുവൻ. സർ, നിയമനങ്ങൾ നടക്കാത്തത് മൂലവും റാങ്ക് ലിസ്റ്റ് ഉള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രക്ഷോഭം ഉണ്ടായതിനെ തുടർന്നാണ് ഈ ഓഗസ്റ്റ് 4 വരെ ഇത് ദീർഘിപ്പിച്ചു കൊടുത്തത്. എല്ലാ ലിസ്റ്റിനും 6 മാസം കിട്ടിയില്ല. 1 ദിവസം മുതൽ 6 മാസം വരെ റാങ്ക് ലിസ്റ്റിൻ്റെ പട്ടികയാണ് ദീർഘിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. 1 ദിവസം മുതൽ 6 മാസം വരെയുള്ള പട്ടികകളാണ്. എന്നാൽ ഈ കോവിഡ് 2-ാമത്തെ കോവിഡിൻ്റെ വരവ് മൂലമുള്ള അടച്ചിടൽ, ലോക്ക്ഡൗൺ, ഓഫീസുകളുടെ ഭാഗികമായ പ്രവർത്തനം, ഇതുമൂലം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുകയും കാര്യമായ തോതിലൊന്നും നിയമനങ്ങൾ നടക്കാനും ഈ അധിക കാലാവധിയിൽ നടന്നില്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 10% മുതൽ 20% വരെയുള്ള നിയമനങ്ങൾ മാത്രമാണ് ഈ പട്ടികയിൽ നിന്ന് നടന്നിട്ടുള്ളത്. സർ, ഈ പുതിയ റാങ്ക് പട്ടിക തയ്യാറാക്കുന്ന നടപടികളും അതനുസരിച്ച് താമസിക്കുകയാണ്. ഈ 493 റാങ്ക് ലിസ്റ്റുകളിലും പുതിയ പട്ടിക വന്നിട്ടില്ല. അപ്പോൾ ഈ പട്ടിക റദ്ദായി പോയാൽ വേറെ ഒരു പട്ടികയും നിലവിലില്ലാത്ത സാഹചര്യം വരും. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന പട്ടികകളാണ് ഈ ലാസ്റ്റ് ഗ്രേഡ്, എൽ ഡി സി, എൽ ഡി വി ഡ്രൈവർ തുടങ്ങിയ പട്ടികകൾ. അതിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളുമായി താരതമ്യപ്പെടുത്തി കഴിയുമ്പോൾ വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമാണ് ഈ സമയത്ത് നടന്നിരിക്കുന്നത്. ഈ അധികമായി സർക്കാർ കൊടുത്ത 6 മാസത്തിലും വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. സർ, അതുകൊണ്ട് എല്ലാ റാങ്ക് പട്ടികകളുടെയും കാലാവധി കുറഞ്ഞത് 6 മാസക്കാലത്തേക്ക് ദീർഘിപ്പിക്കേണ്ടതാണ് എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അങ്ങ് കഴിഞ്ഞ ദിവസം വളരെ നല്ലൊരു പ്രസ്താവന കൊടുത്തു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ എത്രയും പെട്ടെന്ന് എല്ലാ ഒഴിവുകളും നികത്തണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നടപ്പാക്കാനുള്ള സമയമില്ല, 12 ദിവസമേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ആവശ്യം നടപ്പാക്കുന്നതിന് വേണ്ടി 6 മാസത്തെ സമയം നീട്ടിക്കൊടുക്കണം എന്നുള്ളതാണ്. കാരണം അങ്ങ് ആവശ്യപ്പെട്ടതാണ് എത്രയും പെട്ടെന്ന് നിയമനങ്ങൾ കൊടുക്കണം. കാരണം കൃത്യമായ നിയമനങ്ങൾ നടപ്പാകുന്നില്ല 6 മാസം, ഈ അധിക പരിധിയിലുള്ള 6 മാസത്തെ എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് അങ്ങ് ഇത് പറഞ്ഞത് എന്നാണ് ഞാൻ കരുതുന്നത്. അത് അങ്ങയുടെ പ്രസ്താവന, അങ്ങയുടെ ആവശ്യം നടപ്പാക്കുന്നതിന് വേണ്ടി ഇത് നീട്ടിക്കൊടുക്കണം. ഈ 34 ദിവസം പി എസ് സി ഉദ്യോഗാർത്ഥികൾ നടത്തിയ ആ സമരം ഒത്തുതീർപ്പിലെത്തിക്കുകയുണ്ടായി. അന്നത്തെ മന്ത്രി ശ്രീ എ കെ ബാലൻ മുൻകൈയെടുത്ത് ആ ഒത്തുതീർപ്പിൽ പറഞ്ഞിരുന്ന ഒരു കാര്യവും ആ പാവങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടില്ല ഇതുവരെ. അങ്ങനെ അത് പരിശോധിക്കണം. സർക്കാർ ഒത്തുതീർപ്പിലെത്തിയതല്ല അവരായിട്ട്, സമരം ചെയ്യുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് തീർക്കാൻ വേണ്ടി ഒരു ഒത്തുതീർപ്പിലെത്തി. ആ ഒത്തുതീർപ്പിൽ സർക്കാർ പറഞ്ഞാൽ ഇത് തുടർഭരണമല്ലേ, അങ്ങയുടെ തന്നെ ഗവൺമെൻറ്റല്ലേ വന്നിരിക്കുന്നത്. അവരുമായി വന്നിരിക്കുന്ന ആ ഒത്തുതീർപ്പുകളുടെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്പാർക്ക് മുഖേന കണ്ടെത്തി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടില്ല. അതുപോലെ പ്രൊവിഷണൽ പ്രൊമോഷൻ നടത്തി, എൻട്രി കേഡറിൽ പ്രൊമോഷൻ നടത്തും. അതായത് കേസുകളൊക്കെയുള്ള പല കാര്യങ്ങളിലും പ്രൊമോഷൻ നടത്താൻ പറ്റാത്തതുകൊണ്ട് പ്രൊവിഷണൽ പ്രൊമോഷൻ നടത്തി എൻട്രി കേഡറിൽ നിയമനം നടത്താമെന്ന് പറഞ്ഞു. അത് നടത്തിയിട്ടില്ല. നൈറ്റ് വാച്ച്മാൻമാരുടെ ഡ്യൂട്ടി സമയം 8 മണിക്കൂറായി ക്രമീകരിച്ച് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഞാൻ സമയക്കുറവ് മൂലം പറയുന്നില്ല. ധാരാളം കാര്യങ്ങൾ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതുണ്ട്. ശരി, അതുകൊണ്ട് സർ, ഇത് 6 മാസക്കാലത്തേക്ക് ഇത് അടിയന്തരമായി നീട്ടിക്കൊടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഇപ്പോൾ സ്ഥിരപ്പെടുത്തുന്ന ഈ താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു സമീപനം, അല്ലെങ്കിൽ താൽക്കാലികക്കാരെ കൂടുതലായി നിയമിക്കുന്ന ബാക്ക്ഡോറിൽ കൂടി അപ്പോയിൻറ്റ് ചെയ്യുന്ന ഒരു സമീപനം, അത് അവസാനിപ്പിക്കണം സർ. ഈ പി എസ് സി ലിസ്റ്റ് നമ്മുടെ മുമ്പിലിരിക്കുകയല്ലേ, എത്ര വർഷത്തെ കഠിനാധ്വാനം കൊണ്ടിട്ടാണ് ഒരാൾ പഠിച്ച് പരീക്ഷ എഴുതി എല്ലാ ലിസ്റ്റിൽ വന്നിട്ട് കാത്തി 3-4 കൊല്ലം പഠിച്ചിട്ടാണ് ഈ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷവും 2-3 വർഷം കാത്തിരിക്കുകയാണ്. ഒരാളുടെ ആയുസ്സിലെ 7 വർഷക്കാലമാണ് ഒരു ഉദ്യോഗാർത്ഥി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. പല റാങ്ക് ലിസ്റ്റിലെയും 1-ാം റാങ്ക് കാരന് പോലും നിയമനം കിട്ടിയിട്ടില്ല. 1-ാം റാങ്ക് കാരന് പോലും. ചില റാങ്ക് ലിസ്റ്റുകൾ തീരെ അപ്പോയിൻമെൻറ്റ് നടത്തിയിട്ടില്ല. ഒരു 100 റാങ്ക് ലിസ്റ്റിൽ 100 വന്ന അകത്ത് വന്നിരിക്കുന്ന ഒരാൾക്ക് നിയമനം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റാങ്ക് ലിസ്റ്റ് റദ്ദായി പോയാൽ ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും ഒരുപാട് പേരുടെ പ്രതീക്ഷകളുമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. മറ്റ് റാങ്ക് ലിസ്റ്റ് റെഡിയാകാത്തതുകൊണ്ട്,
മറ്റ് റാങ്ക് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ആവശ്യപ്പെടാൻ പറ്റില്ല, എനിക്ക് സഭയിൽ വന്ന് ആവശ്യപ്പെടാൻ പറ്റില്ല. മറ്റ് റാങ്ക് ലിസ്റ്റുകൾ പി എസ് സി തയ്യാറാക്കാനും ഇനിയും 6 മാസം മുതൽ 1 വർഷം വരെ എടുക്കുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള ഈ 493 റാങ്ക് ലിസ്റ്റും ഒരു ഏറ്റവും മിനിമം ഒരു 6 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. സർ, പി എസ് സി റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധിക്കുള്ളിൽ ലഭ്യമാകുന്ന മുഴുവൻ ഒഴിവുകളിലും നിയമനം നടത്തുക എന്നതാണ് സർക്കാരിൻ്റെ നയം. ഇതിനാവശ്യമായ സത്വര നടപടികൾ സർക്കാരും നിയമനാധികാരികളും പബ്ലിക് സർവീസ് കമ്മീഷനും സ്വീകരിക്കുന്നുണ്ട്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് യഥാസമയം മത്സര പരീക്ഷകൾ നടത്താൻ പി എസ് സിക്ക് കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെയും നിയമന ശുപാർശ നൽകുന്നതിനെയും ഇത് ബാധിക്കുന്നില്ല. മാത്രമല്ല, ഇവിടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ 5/2/2021 3/8/2021 ഇടയിൽ കാലാവധി പൂർത്തിയാക്കുന്ന വിവിധ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി 4/8/2021 വരെ ദീർഘിപ്പിച്ചിരുന്നു. റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി 4/8 അവസാനിക്കുന്നത് കണക്കിലെടുത്ത് അതുവരെയുള്ള മുഴുവൻ ഒഴിവുകളും നിയമനാധികാരികൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഇതിനായി സെക്രട്ടറിമാരുടെ യോഗം വിളിച്ച് ചുമതലപ്പെടുത്തണമെന്നും മന്ത്രിമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്ന വകുപ്പ് മേധാവികൾക്കും നിയമനാധികാരികൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കും. സീനിയോറിറ്റി തർക്കം, പ്രൊമോഷന് യോഗ്യരായവരുടെ അഭാവം, കോടതി കേസുകൾ എന്നിവ മൂലം റെഗുലർ പ്രൊമോഷനുകൾ തടസ്സപ്പെട്ട് എൻട്രി കേഡറിൽ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത കേസുകൾ കണ്ടെത്തി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിക്ക് റിപ്പോർട്ട് ചെയ്യാൻ വകുപ്പ് അധ്യക്ഷന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായി. ഇക്കാര്യത്തിൽ വകുപ്പ് അധ്യക്ഷന്മാർ സമിതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സീനിയോറിറ്റി തർക്കം നിലനിൽക്കുന്ന കേസുകളിൽ റെഗുലർ പ്രൊമോഷൻ സ്റ്റേ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ട്രിബ്യൂണലിൽ നിന്നും ഇടക്കാല ഉത്തരവുകൾ നൽകിയിട്ടുള്ള കേസുകളിൽ താൽക്കാലിക പ്രൊമോഷൻ നടത്തി അതിൻ്റെ ഫലമായി വരുന്ന ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു പ്രശ്നമാണത്. ഒരു തസ്തികയിൽ പ്രൊമോഷൻ അനുവദിക്കുന്നതിന് ഒഴിവുകൾ നിലനിൽക്കുകയും എന്നാൽ പ്രൊമോഷൻ നൽകുന്നതിന് അർഹത, യോഗ്യതയുള്ളവരുടെ അഭാവം നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രസ്തുത തസ്തികകൾ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള കേഡറിലേക്ക് താൽക്കാലികമായി തരംതാഴ്ത്തി അപ്രകാരമുണ്ടാകുന്ന ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ഒഴിവുകളും കൃത്യതയോടെ യഥാസമയം റിപ്പോർട്ട് ചെയ്യുന്നതിന് ഓൺലൈൻ സംവിധാനം ഇതിനകം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കൃത്യത പരിശോധിക്കുന്നതിനായി അഡ്മിനിസ്ട്രേറ്റീവ് വിജിലൻസ് വിവിധ ഓഫീസുകളിൽ പരിശോധനയും നടത്തുന്നുണ്ട്. സർ, ഇതിനു പുറമെ ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ചീഫ് സെക്രട്ടറിയുടെ മേൽനോട്ട ചുമതലയിൽ ധനകാര്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നിവരുൾപ്പെട്ട സമിതി 13/2/2021 രൂപീകരിച്ചത്. സർ, മുൻ സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യം, പോലീസ് തുടങ്ങി വിവിധ വകുപ്പുകളിലായി 20,000-ൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയുണ്ടായി. 25/5/2016 മുതൽ 19/5/2021 വരെ 4,223 റാങ്ക് ലിസ്റ്റുകളാണ് പി എസ് സി പ്രസിദ്ധീകരിച്ചത്. സർ, ഇത് അതിന് തൊട്ട് മുൻപുള്ള UDF ഭരണകാലവുമായി താരതമ്യപ്പെടുത്തിയാൽ ആ UDF ഭരണകാലത്ത് 3,418 റാങ്ക് ലിസ്റ്റുകൾ മാത്രമായിരുന്നു പ്രസിദ്ധപ്പെടുത്തിയത്. സർ, കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് 161,361 നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. അതിനു മുന്നുള്ള UDF സർക്കാരിൻ്റെ കാലത്ത് 154,384 നിയമന ശുപാർശ നൽകിയെങ്കിലും അതിലുൾപ്പെട്ട 4,031 പേർക്ക് LDF സർക്കാരാണ് നിയമനങ്ങൾ നൽകിയത്. സർ, നിയമനങ്ങൾ പരമാവധി PSC മുഖേന നടത്തണം
എന്നതാണ് സർക്കാരിൻ്റെ നയം. കോവിഡ് വ്യാപനം കാരണം മാറ്റിവെച്ചിട്ടുള്ള PSC പരീക്ഷകളും ഇൻ്റർവ്യൂകളും കോവിഡ് വ്യാപനത്തിൻ്റെ തീവ്രത കുറഞ്ഞാൽ ഉടനെ പുനരാരംഭിക്കാൻ PSC നടപടി സ്വീകരിക്കുന്നതാണ്. നിലവിലുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി നീട്ടി നൽകുകയും ചെയ്യുക എന്നുള്ളത് സർക്കാരിൻ്റെ നയമല്ല. റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും മുഴുവൻ ഒഴിവുകളിലും നിയമനം നടത്താൻ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതിനാൽ അവയുടെ കാലാവധി നീട്ടേണ്ട സാഹചര്യം നിലവിലില്ല.